കൊച്ചി ലുലു മോളിലുള്ള പാരഗൺ റെസ്റ്റോറൻറ്റിലെ ലഞ്ചാണിന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. എന്തൊക്കെയാ ഇല്ലെന്ന് നമുക്ക് നോക്കാം. ലഞ്ചിൻ്റെ കൂടെ ഒരു 10-12 കൂട്ടം കറികളുണ്ട്. കറികൾ എന്തെല്ലാമെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ കൂടെ പായസമുണ്ട്, തൈരുണ്ട്, കൊണ്ടാട്ടമുളക് അടക്കം ഒരു 14-15 ഐറ്റംസ് വരും. അച്ചാറുണ്ട്, പുളിയിഞ്ചിയുണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, സാമ്പാർ, മോരുകറി, തേങ്ങ അരച്ച മീൻകറി, പുളിങ്കറി, മീൻ പുളിയിട്ടത്, ചീര വറവ്, അങ്ങനെ നല്ലൊരു ഊണാണ്.